നമ്മുടെ കൊച്ചിയിൽ വെറും 49 രൂപയ്ക്ക് ഫലൂദ കിട്ടുന്ന ഒരു സ്പോട്ടിലോട്ട് വിട്ടാലോ? വെറും ഫലൂദ മാത്രമല്ല ഗൈസ്, ഇവിടെയുള്ള എല്ലാ ഐറ്റംസും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതെ ഗൈസ്, ഈ കാണുന്ന 10 പീസ് ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ വെറും 299 റുപ്പീസിനാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. നല്ല തിക്ക് ആൻഡ് ടേസ്റ്റി ആയി വരുന്ന ഈ ടെൻഡർ കോക്കനട്ട് ഷേക്ക് വെറും 59 രൂപയ്ക്കാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ബർഗേഴ്സിൽ ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തത് ഇവരുടെ 99 റുപ്പീസ് വരുന്ന സിംഗർ ചീസി ബർഗറും വെറും 49 റുപ്പീസ് വരുന്ന ഷവർമ ബർഗറും ആയിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു സിംഗർ ചീസി ബർഗറിൽ വരുന്ന ചീസി ഫ്ലേവറും പിന്നെ ആ മീറ്റി ടേസ്റ്റും. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ആയി ട്രൈ ചെയ്തത് ഇവരുടെ 59 റുപ്പീസിൽ വരുന്ന ഫ്രഞ്ച് ഫ്രൈസും ഇവരുടെ തന്നെ സ്പെഷ്യൽ ഗ്രേപ്പ് ലൈമും ആയിരുന്നു. അപ്പോൾ നിങ്ങൾ അഫോർഡബിൾ റേറ്റിന് നല്ലൊരു ഫുഡ് സ്പോട്ട് തപ്പി നടക്കുന്നവരാണോ എങ്കിൽ ഇതാണ് നിങ്ങളുടെ ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാക്കനാട് കുന്നംപുറമുള്ള 5 സ്റ്റാർ ഫ്രൈസി.